हरे कृष्ण। कृष्ण माता जी प्रणामम। प्रणाम माताजी। हरे कृष्ण हरे प्रभु जी। कृष्ण माता जी प्रणाम। हरे कृष्ण। हरे कृष्ण। हरे कृष्ण प्रभु जी। हरे कृष्ण। ഹരേ കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ പ്രണാമം. हरे कृष्णा प्रभु जी ഹരേ प्रणामम। കൃഷ്ണ. हरे कृष्ण प्रभु जी प्रणाम। ആ, हरे कृष्ण प्रभु जी प्रणाम। ഒരു പ്രണാമം ചെയ്യാം. ഓം അജ്ഞാനാതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാ മഹ്യം ദദാതി സുപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരിപുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാന്യതാം ച. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനെ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. പാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ പ്രണാമം. നമ്മള് കഴിഞ്ഞ ദിവസം എങ്ങനെയാണ് ഭക്തിഗീത സേവനം എങ്ങനെ നിർവഹിക്കാം, എങ്ങനെയൊക്കെയാണ് നിയാമിക തത്വങ്ങൾ 64 നമ്മൾ നോക്കി. അപ്പൊ ഇതെല്ലാം എന്തിനു വേണ്ടിയിട്ടാണ്? സർവ ഇന്ദ്രിയങ്ങളും, അതായത് നമ്മളുടെ സർവ ഇന്ദ്രിയങ്ങളും ആ ഭഗവാന് വേണ്ടിയിട്ട് സേവ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് ഇത്തരത്തിലുള്ള 64 തത്വങ്ങളും ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അത് ഒരാളല്ല ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്, മറിച്ച് എന്തിന്ന് ഉള്ളതാണത്? അതായത് ഭാഗവതം, ഭഗവത്ഗീത മുതലായിട്ടുള്ള ഗ്രന്ഥങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട്, മറ്റു വൈഷ്ണവ ഗ്രന്ഥങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടും ആണ് സ്വന്തം ഗുരുവിന്റെ നിർദ്ദേശപ്രകാരവും ഒക്കെയാണ് രൂപഗോസ്വാമി ഈ 64 നിയാമിക തത്വങ്ങൾ ഇപ്പോ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ 64 എണ്ണത്തിലെ ആദ്യത്തെ 10 പരമപ്രധാനമാണ്. അത് കഴിഞ്ഞ് പിന്നെ 10 അതിന് തൊട്ട് താഴെ, അങ്ങനെ. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള 44 ഒട്ടാകെ 64. ഈ 64-ൽ 5 അതായത് 75-ാമത്തെ പേജാണ് കേട്ടോ ഇപ്പൊ വായിക്കുന്നത്. 5 അതായത് മൂർത്തി ആരാധന, ഭാഗവത ശ്രവണം, ഭക്തജന സംസർഗം, ഇതെല്ലാം എവിടെ കാണാൻ പറ്റും? എല്ലാ ഇസ്കോണിന്റെ ക്ഷേത്രങ്ങളിലും മൂർത്തി ആരാധന, അതായത് രാധാകൃഷ്ണന്റെ മൂർത്തി ആരാധിക്കുന്നുണ്ട്. ഭാഗവത ശ്രവണമുണ്ട്, എല്ലാ ദിവസവും ഭാഗവത ശ്രവണമുണ്ട്. ഭക്തജന സംസർഗം എല്ലാ ദിവസവും ഉണ്ട്. അപ്പൊ ചെറിയ നാമഘട്ടങ്ങളിലൊക്കെ ആണെങ്കിൽ എല്ലാ ദിവസവും ഉണ്ടാവില്ല, ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ അവിടെ കാണുള്ളൂ. അല്ലാതെ ഇസ്കോൺ ടെമ്പിൾസിൽ എല്ലാ ദിവസവും ഭക്തജന സംസർഗമുണ്ട്. സൺഡേ ദിവസങ്ങളിൽ കുറച്ചും കൂടി വിപുലമായിട്ടുണ്ടാവും. സങ്കീർത്തനമുണ്ട്. മധുരാവാസം ചെയ്യാൻ പറ്റുന്നവർക്ക് ചെയ്യാം. അതായത് കുറച്ച് നമുക്ക് ഹെൽത്തി ആയിരിക്കുമ്പോൾ നമ്മൾ
മധുരയിലേക്ക് പോയിട്ട് അവിടെ താമസിക്കുക. അവിടെ താമസിക്കും. അവിടെ ആ ഭക്തരൊത്ത്, അതായത് ഭഗവാൻ കൃഷ്ണന്റെ ആ സ്ഥലത്തിനൊത്ത് ആ പുണ്യ സങ്കേതത്തില് ജീവിച്ച് അങ്ങനെ മരിക്കുക. അതാണ് മധുരാവാസം. അപ്പൊ ചിലവരൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്. അതല്ലെങ്കിൽ നമ്മൾ ഇരിക്കുന്ന സ്ഥലം എന്താക്കി മാറ്റണം? മധുരയാക്കി മാറ്റണം. എങ്ങനെ സാധിക്കും? എപ്പോഴും അതായത് സങ്കീർത്തനവും ഭാഗവത പറയൂ. ശ്രവണവും എല്ലാം നടത്തി. അതെ അതെ. അപ്പൊ ഈ ഭഗവാന്റെ സ്ഥലം എന്ന് പറഞ്ഞാൽ എല്ലാം ഭഗവാന്റെ സ്ഥലം തന്നെയാണ്. കുറെ കൂടി വിശിഷ്യ മധുര അത്രയും പ്രധാനപ്പെട്ടതാണ്. മധുര, വൃന്ദാവനം. പക്ഷേ നമുക്ക് എല്ലാവർക്കും അവിടേക്ക് പോകാൻ സാധിക്കില്ല പ്രാക്ടിക്കലായിട്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇരിക്കുന്ന സ്ഥലം മധുരയായിട്ട്, അതായത് ഭഗവാന്റെ നാമോച്ചാരണം, ഭാഗവത ശ്രവണം, സത്സംഗം അങ്ങനെ ചെയ്ത് ആ സ്ഥലം മധുരയാക്കി മാറ്റുക. അത്രേ ഉള്ളൂ. അപ്പൊ ഇപ്പൊ പറഞ്ഞ എല്ലാ നിയാമിക തത്വങ്ങളും നമ്മൾ ഫിസിക്കലി നമ്മളതില്, അതായത് ഭൗതികമായിട്ട് അതിൽ ഉൾപ്പെടുന്നുണ്ടെങ്കിൽ, അതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും നമ്മളുടെ മനസ്സ്, വാക്ക്, കർമ്മം ഇതെല്ലാം കൂടി ഉൾപ്പെട്ടിട്ട് വേണം ഇതെല്ലാം ചെയ്യാൻ. നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങളും മനോവാക്കായ കർമ്മങ്ങളും എല്ലാം കൂടി ഏകോപിച്ചിട്ട് വേണം ഈ നിയാമിക തത്വങ്ങൾ ചെയ്യാൻ. ശ്രദ്ധയില്ലാതെ ചെയ്യരുത്. നമ്മളുടെ ദേഹം ഇതെല്ലാം ചെയ്യുന്നുണ്ട്, മനസ്സ് വേറെ സ്ഥലത്താണെന്നുണ്ടെങ്കിൽ ഇതില് അത് അപരാധമായിട്ട് കണക്കാക്കും. അതായത് ഭഗവാൻ മൂർത്തിയെ പ്രണമിക്കുമ്പോഴും ആ അതായത് മറ്റ് പ്രസാദ സേവ, മറ്റേതൊക്കെ സേവ, ഭാഗവത ശ്രവണം, മറ്റേതൊക്കെ സേവയാണെങ്കിലും നമ്മളുടെ മനസ്സ് വേറെ വല്ലൊരു സ്ഥലത്തും നമ്മളുടെ ശ്രദ്ധ ഇല്ലാതെ ചെയ്യുകയാണെങ്കിൽ അത് അപരാധമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മള് മനസ്സ്, വാക്ക്, ശരീരം എല്ലാം ഏകോപിച്ച് പഞ്ചേന്ദ്രിയങ്ങളും സമർപ്പിച്ചിട്ട് വേണം ഇത്തരത്തിലുള്ള 64 തത്വങ്ങളും എല്ലാം പാലിക്കുവാൻ വേണ്ടിയിട്ട്, നിയമങ്ങളും പാലിക്കുവാൻ വേണ്ടി. അപ്പൊ ഇതിന്റെ പ്രാമാണികത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഏതിൽ നിന്ന് എടുക്കാൻ പറ്റും? ഭാഗവതത്തിൽ നിന്ന് എടുക്കാം, ഭഗവത്ഗീത എടുക്കാം. ഭഗവത്ഗീതയിലെ ഏതാ ഇതിന്റെ പ്രാമാണികതയ്ക്ക് ഉദാഹരണം നിങ്ങൾക്ക് ഏത് ശ്ലോകം കാണിക്കാൻ പറ്റും? ഇത്ര 64 അപ്പൊ നിയാമിക നിയമങ്ങൾ പറഞ്ഞു. അപ്പൊ ഇതിന്റെ റെഫറൻസ് ആയിട്ട് നിങ്ങൾക്ക് ഏത് ശ്ലോകം നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ട്? ഭഗവത്ഗീത എല്ലാവരും പഠിച്ചതല്ലേ? ഇത് പറയത്തില്ലേ പ്രഭുജി, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം യാഹം ത്വാ സർവഭാവേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. അത് പിന്നെ പിന്നെയുള്ളത് ഏതാ? ഓർത്തു നോക്കൂ, കിട്ടും. വേറെ ശ്ലോകം കേട്ടിട്ടുണ്ടോ? 9ാമത്തെ ചാപ്റ്ററിലെ 34ാമത്തെ ശ്ലോകം. മന്മനാം ഭവ മദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു. സത്യന്തേ പ്രതിജാനേ സത്യം തേ പ്രതിജാനെ പ്രിയസിനെ. അതെ അതെ. അതായത് നമ്മളെല്ലായ്പ്പോഴും അതിന്റെ ഈ 64 തത്വങ്ങളുടെയും ലക്ഷ്യം എന്താണ്? എപ്പോഴും എല്ലായ്പ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുഗ സേവനം, ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ചിട്ടപ്പെടുത്തിയ നിയമങ്ങളാണത്. വേറെ ഏത് ശ്ലോകം അറിയാൻ പറ്റും? ഒരിക്കലെങ്കിലും ഓർമ്മയുണ്ടോ വേറെ ഏതെങ്കിലും ശ്ലോകം ഭഗവത്ഗീതയില്? ഇത് പറയാൻ പറ്റുമോ? മമൈവാംശോ ജീവലോകേ ജീവ ഉദാ സനാതന
അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ എല്ലാ മനഃസ്ഥാനി ഇന്ദ്രിയാണി പ്രകൃതിസ്ഥാനി ദർശനം. അതായത് ഭഗവാൻ തത്വങ്ങളും പറയുന്നുണ്ട്. ആ തത്വങ്ങൾ നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രക്രിയകൾ, അതായത് രീതികളും പറയുന്നുണ്ട് ശ്ലോകങ്ങളിൽ കൂടെ, പല ശ്ലോകങ്ങളിൽ കൂടെ. അപ്പോ ശരിയായിട്ടുള്ള തത്വം ഗ്രഹിച്ചിട്ട് അതനുസരിച്ചിട്ട് എന്താ ശരിയായിട്ടുള്ള ഭക്തിയുടെ സേവനം നിർവഹിക്കുക. അപ്പൊ അങ്ങനെ ആറാമത്തെ അധ്യായം കഴിഞ്ഞു. ഇനി ഏഴാമത്തെ അധ്യായമാണ്. ഭക്തി തത്വങ്ങളെ സംബന്ധിച്ച തെളിവുകൾ. അതായത് ഏഴല്ലേ എടുക്കാനുള്ള, ഏഴാമത്തെ ചാപ്റ്റർ അല്ലേ? അതെ. ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിന്റെ ആശ്രയം സ്വീകരിക്കൽ. അപ്പോൾ എല്ലാവരും ശരിയായിട്ടും, അതായത് സീരിയസ് ആയിട്ട് ഭക്തി, നമ്മൾ ഭക്തിയോട് കൂടിയിട്ട് നമ്മൾ മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ആ ഭക്തിക്ക് ഉയർച്ച വരണം, നമ്മൾക്ക് മേൽഗതി വരണം എന്ന് താല്പര്യമുള്ള എല്ലാവരും എന്ത് ചെയ്യണം? ഗുരുവിനെ സ്വീകരിക്കണം. ശരിയായിട്ടുള്ള ഒരു ഗുരുവിനെ കണ്ടെത്തുകയും സ്വീകരിക്കുകയും അതിനനുസരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യേണ്ടതാണ്. എന്തെന്നാൽ ഭഗവാന്റെ ആ ശൃംഖലകൾ, അതായത് ഭഗവാൻ തന്നെ ശിഷ്യന്മാർക്ക് ഉപദേശിച്ചു കൊടുത്ത് അത്തരത്തിലുള്ള ഗുരു ശിഷ്യ ശൃംഖല നിലവിലുണ്ട് ഇപ്പോ. അപ്പോ അതിലേതെങ്കിലും ഒരു ശൃംഖലയിൽ നമ്മൾ ചേരേണ്ടതാണ്. എങ്കിൽ മാത്രമേ ആ ശരിയായിട്ടുള്ള ഭക്തിക്ക് ഉയർച്ച വരികയുള്ളൂ. അത് മാത്രമല്ല, അതായത് അവരുടെ ഗുരു അല്ലെങ്കിൽ അതിനു മുമ്പുള്ള ഗുരുക്കന്മാര് അനുശീലനം, അതായത് അനുവർത്തിച്ചു വരുന്ന ആ പാതയിലൂടെ വേണം പിന്തുടരാൻ. ആ രീതിയിൽ വേണം മുന്നോട്ട് പോകാൻ. അല്ലാതെ നമ്മൾക്ക് തോന്നിയതുപോലെ ഭക്തി ഒരിക്കലും പരിശീലിക്കാൻ പറ്റില്ല. നമുക്കൊരു ദിവസം തോന്നാണ് ഇന്ന രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഗംഭീരായിരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ മനസ്സിൽ തോന്നുന്ന രീതിയിൽ ഒരിക്കലും ഭക്തി പരിശീലിക്കാൻ പറ്റില്ല. മറിച്ച് ശാസ്ത്രങ്ങളുടെയും ഗുരുവിന്റെയും നിർദ്ദേശാനുസരണവും അവർ പിന്തുടരുന്ന പാതയ്ക്കനുസരിച്ചും വേണം ഭക്തി ചെയ്യുവാൻ വേണ്ടിയിട്ട്. അതായത് മതപരമായിട്ടുള്ള അനുശാസനം എന്തെന്നറിഞ്ഞുകൂടാത്ത, സംശയിക്കത്തക്ക സ്വഭാവമുള്ള ഭക്തി സേവനത്തിന്റെ തത്വങ്ങൾ അനുസരിക്കാത്ത, ഐന്ദ്രിയ സംതൃപ്തിക്ക് സഹായിയായി വർത്തിക്കുന്ന 6 ശക്തികളെ സ്വാധീനത്തെ കീഴ്പ്പെടുത്താത്ത ഒരു ഒന്നാം കിട വങ്കൻ, അതായത് ഫൂൾ എന്നാണ് അർത്ഥം, ആരും ആത്മീയ ഗുരുവായിട്ട് സ്വീകരിക്കരുതെന്ന് സാരം. അതായത് അങ്ങനെ പല ഗുരുക്കന്മാർ, അതായത് സമ്പ്രദായങ്ങൾ നിലവിലുണ്ട്, എപ്പോഴും വളരെയധികം ഉണ്ട്. സമ്പ്രദായം എന്ന് പറഞ്ഞാൽ അവർക്ക് കുറെയൊക്കെ അവരേതെങ്കിലും ഒരു സമ്പ്രദായത്തിൽ എവിടെയെങ്കിലും ഒക്കെ പോയിട്ട് പഠിച്ചിട്ടുണ്ടാവും കുറച്ച്, പക്ഷെ ഒന്നും മുഴുവനാക്കിയിട്ടുണ്ടാവില്ല, അതിൽ നിന്ന് വിട്ടു പോയിട്ടുണ്ട്. അപ്പൊ അവർക്ക് കുറെ തത്വങ്ങൾ അവിടെ നിന്ന് അറിയാൻ പറ്റും. പിന്നെ അതുമാതിരി വേറെ ഏതെങ്കിലും സ്ഥലത്ത് പോയി ചാടിയിട്ട് അവിടത്തെയും കുറച്ച് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. എന്നിട്ട് അവര് ഒരു ഗുരുവായിട്ട് ചമഞ്ഞിട്ട്, അവരാരും ഗുരുവാക്കിയതല്ല, എന്നിട്ട് ഒരു ഗുരുവായിട്ട് ചമഞ്ഞ് ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് നല്ല വാഗ്മിയായിരിക്കും ചിലപ്പോൾ അവര്, നല്ല രീതിയിൽ അവര് പറയുന്നുണ്ടാവും ഭഗവാന്റെ തത്വങ്ങളും രീതികളും. അപ്പോ അവരുടെ വാക്ചാതുര്യമൊക്കെ വളരെയധികം നന്നായിട്ടുണ്ടാവും. അങ്ങനത്തെ ആൾക്കാരുണ്ടാകും. അപ്പൊ അവര് സ്വയം തന്നെ ഒരു സമ്പ്രദായം തുടങ്ങുന്ന രീതിയിലെല്ലാം കാണാൻ പറ്റും. അപ്പൊ അങ്ങനെയുള്ളവരുണ്ടാവും. അപ്പൊ അവർക്ക് തത്വങ്ങളൊന്നും, അത് ശരിയായിട്ടുള്ള അനുശീലനം, ശരിയായിട്ടുള്ള സമ്പ്രദായം അവർ പിന്തുടർന്നിട്ടുണ്ടാവില്ല. അപ്പൊ അതേപോലെ തന്നെ ആ സ്വാധീന ശക്തികൾ, ഇന്ദ്രിയങ്ങളുടെ സ്വാധീന ശക്തിയിൽ നിന്ന് അവർ മോചിതരായിട്ടുണ്ടാവില്ല.
അവര് പക്വത ആയിട്ടുണ്ടാവില്ല എന്തായാലും. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർ ഗുരുക്കന്മാര് വളരെയധികം ഉണ്ട്. അപ്പോ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ഒരു ഗുരുവിനെ തെരഞ്ഞെടുക്കുവാൻ. പിന്നെ ചിലവർക്കാകട്ടെ സമ്പത്തിലായിരിക്കും അവരുടെ കണ്ണ്. അപ്പൊ അതനുസരിച്ച് അപ്പൊ ഇന്നത് ചെയ്ത രീതിയിൽ അങ്ങനെയൊക്കെയാണ് ഇപ്പൊ കണ്ടുവരുന്നത് കുറെയൊക്കെ. സമ്പത്ത് നോട്ടിട്ടിട്ട് ആൾക്കാരെ ചെയ്യുന്ന അങ്ങനത്തെ ആൾക്കാരും കാണാം. ആത്മീയാചാര്യനിൽ നിന്നുള്ള പ്രാരംഭോപദേശ സ്വീകരണവും നിർദ്ദേശങ്ങൾ കൈക്കൊള്ളലും. അപ്പൊ ശരിയായിട്ടുള്ള ഒരു ഗുരുവിനെ തെരഞ്ഞെടുത്തു കഴിഞ്ഞാല് പ്രാരംഭമായിട്ടുള്ള ഉപദേശ സ്വീകരണവും പിന്നെ അവരിൽ നിന്നുള്ള നിർദ്ദേശങ്ങളും കൈക്കൊള്ളുക. അതായത് ഇവിടെ ആണെങ്കിൽ ഗുരുവിനെ ആശ്രയിക്കുക. അങ്ങനെ വരുമ്പോ ആ യമനിയമാദികൾ ആദ്യം തന്നെ നമ്മൾ പാലിച്ചിരിക്കണം. എന്നാൽ മാത്രമേ ആ ഗുരുവാശ്രയം ശരിയായിട്ട് വരുള്ളൂ. ആ ഗുരുവിനെ ആശ്രയിക്കുമ്പോൾ ആ ഗുരുവിന്റെ നിർദ്ദേശമാണ് യമനിയമം പാലിക്കുക എന്നുള്ളതും 16 മാല ജപിക്കുക എന്നുള്ളതും. അങ്ങനെയുള്ളവർക്കാണ് ഗുരുവാശ്രയം കിട്ടുക. അതിനുശേഷം അത് തുടർന്ന് കുറേയധികം നാള് വരുമ്പോഴാണ് മറ്റ് കാര്യങ്ങളും എല്ലാം കുറേം കൂടി ശാസ്ത്രങ്ങളും എല്ലാം പഠിച്ചു കഴിഞ്ഞിട്ടാണ് ദീക്ഷയ്ക്ക് അർഹനാകുന്നത് ഒരാള്. അല്ലാതെ നമ്മൾ അങ്ങോട്ട് പോയി ചോദിക്കുകയല്ല പറയുന്നത്. അവർക്ക് നമ്മൾ അർഹതയാണെന്ന് കാണുമ്പോൾ അവര് ആശ്രയം കഴിഞ്ഞിട്ട് കുറച്ച് നാളും കൂടി കഴിഞ്ഞിട്ട് അവര് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രമാണ് ശരി. അപ്പൊ അതിനുള്ള സമ്മതം അവര് അവിടുന്ന് തരുള്ളൂ. എന്നിട്ട് വേണം ദീക്ഷ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള. അപ്പൊ പ്രഭുജി, കഴിഞ്ഞ അധ്യായത്തില് ഞാൻ നിവൃത്തി പ്രവൃത്തി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്രാവശ്യം പറഞ്ഞു തരാന്ന് പറഞ്ഞിരുന്നു. അതെ, പ്രവൃത്തി എന്ന് പറഞ്ഞാല് നമ്മൾ ചെയ്യുന്ന ഭൗതികപരമായിട്ടും ആത്മീയപരമായിട്ടുമുള്ള പ്രവൃത്തികൾ. അതായത് ഭക്തിയുത സേവനവും പ്രവൃത്തിയാണ്. മറ്റ് ധാർമ്മികമായിട്ടുള്ള നമ്മളുടെ ജോലികളും പ്രവൃത്തിയിൽ പെടും. മനസ്സിലായില്ലേ? അതാണ് പ്രവൃത്തി. നിവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിന്റെ നേരെ ഓപ്പോസിറ്റ്, ഡിറ്റാച്ച്മെന്റ്. അതായത് മറ്റ് പ്രവൃത്തികളിൽ നിന്ന്, അതായത് മറ്റ് തരത്തിലുള്ള ഭൗതിക പ്രവൃത്തികളാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഭക്തിയുടെ സേവനമല്ല. മറ്റ് തരത്തിലുള്ള ഭൗതിക കാര്യങ്ങളിൽ നിന്നെല്ലാം നമ്മൾ എന്ത് ചെയ്യും? കുറച്ച് കൊണ്ടുവരും. മനസ്സിലായില്ലേ? നമ്മൾ വളരെയധികം പ്രവർത്തികൾ എടുക്കുന്ന ഒരാളാണ്. എന്നിട്ട് നമ്മളത് പതിയെ അതിൽ നിന്നെല്ലാം കുറച്ചായിട്ട് കൊണ്ടുവന്നിട്ട് മുഴുവൻ സമയവും ഭക്തിയിൽ, അതായത് ഭഗവാനിൽ മുഴുകുന്ന അവസ്ഥയാണ് നിവൃത്തി. അതായത് നമ്മൾ ഭഗവാനിലേക്ക് തന്നെ മുഴുവനുമായിട്ടും സമർപ്പിതമായിട്ടുള്ള അവസ്ഥ. മറിച്ച് മറ്റ് പലതരത്തിലുള്ള ഭൗതിക പ്രക്രിയകളിൽ നിന്നെല്ലാം വ്യതിചലിച്ചിട്ട് അതിൽ നിന്നെല്ലാം മാറിയിട്ട് ആരെ മാത്രം ഭഗവാനെ തന്നെ ആശ്രയമായിട്ട് ജീവിക്കുന്ന അവസ്ഥ, അതാണ് നിവൃത്തി എന്ന് പറയുന്നത്. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് എങ്ങനെയാ ആമയ്ക്ക് എന്തെങ്കിലും ഉള്ളിലേക്ക് വലിക്കണ പോലെ, ഉള്ളിലേക്ക് വലിക്കണണ്ടില്ലേ അതിന്റെ അവയവങ്ങള്. അതേപോലെ നിവൃത്തി, അതായത് സർവ പ്രവർത്തനങ്ങളും എല്ലാം നിയന്ത്രിച്ച് ഭഗവാനിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. അതാണ് ഒരു യോഗിയുടെ കാര്യം ആലോചിച്ച് കഴിഞ്ഞാല് അഷ്ടാംഗയോഗത്തിൽ ഇതേ രീതിയിൽ വരുന്നത് പ്രത്യാഹാരം ആണ്. അതായത് പ്രത്യാഹാരം എന്ന് പറഞ്ഞിട്ടുള്ള ഒരവസ്ഥ എന്ന് പറയുമ്പോൾ സർവ ഭൗതിക പ്രവൃത്തികളിൽ നിന്നെല്ലാം പ്രവൃത്തികൾ ഏതൊക്കെയുണ്ടോ അതിൽ നിന്നെല്ലാം പിൻവലിഞ്ഞിട്ട്
ആ പരമാത്മാവിനെ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന അവസ്ഥ. അതാണ് ഒരു പ്രത്യാഹാരം എന്ന് പറയും യോഗികളുടെ രീതി. നമ്മളിപ്പോ ഭക്തി അഭ്യുത സേവനമാണ് നടത്തുന്നത്. അപ്പോ നമ്മൾ ഭഗവാനിൽ സർവ ഭൗതിക പ്രവർത്തനങ്ങളും വളരെയധികം കുറച്ചിട്ട് ഭഗവാന്റെ സേവനം, ആ ഭഗവാന്റെ പ്രവർത്തികൾ മാത്രം ചെയ്തിട്ട് മുന്നോട്ട് പോകുക. അതുവരെയാണ് നിവൃത്തി എന്ന് പറയുന്നത്. മനസ്സിലായോ? ക്ലിയർ ആയോ? ആ അത് പെട്ടെന്ന് തന്നെ എല്ലാവർക്കും പറ്റണമെന്നില്ല. അത് പതിയെ പതിയെ അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് അത് ചെയ്യുക, അത്രേ ഉള്ളൂ. ചിലവർക്ക് പറ്റിയേക്കും, പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയേക്കും. എല്ലാവരും ഒരേപോലെ അല്ലല്ലോ. വേറെ എന്തെങ്കിലും ഉണ്ടോ ചോദിക്കാൻ? ഇല്ല. അപ്പോ ആത്മീയാചാര്യനിൽ നിന്നുള്ള പ്രാരംഭോപദേശ സ്വീകരണം, നിർദ്ദേശം. അപ്പൊ ശരിയായിട്ടും യമനിയമാദികൾ പാലിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് ഗുരുവിന്റെ ആശ്രയം, അതിനോടൊപ്പം കൂടെ നാള് കഴിഞ്ഞിട്ട് ഗുരുവിൽ നിന്നുള്ള ഹരിനാമ ദീക്ഷയും ലഭിക്കുന്നത്. അപ്പൊ ഈ പഠനങ്ങളെല്ലാം എന്തിന്റെ ഭാഗമാണ് ശരിക്കും? ഈ പഠനമൊക്കെ എന്തിന്റെ ഭാഗമാണ്? നിവൃത്തി. ദീക്ഷയുടെ ഭാഗമാണ് ഈ പഠനം മുഴുവനും. ഇത്രയും ഈ പഠനം എല്ലാം ശരിയായിട്ടും ഈ യമനിയമാദികളും എല്ലാം പാലിച്ച് മുന്നോട്ട് പോകുന്ന ഒരാൾക്കാണ് അവിടുന്ന് ഗുരുവിൽ നിന്നുള്ള ദീക്ഷയ്ക്ക് അർഹനായിട്ടുള്ളത്. പക്ഷെ എല്ലാവരും നിർബന്ധിക്കൊന്നുമില്ല. അതായത് അത് ഓരോരുത്തരുടെ താല്പര്യം. ഓരോരുത്തർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്യാന്ന് പറഞ്ഞു. അടുത്തത് ഭക്തി വിശ്വാസങ്ങളോടെയുള്ള ആചാര്യ സേവ. ആത്മീയാചാര്യന്റെ ഇവിടെ ആരൊക്കെ ഉണ്ട്? ഗുരു ആശ്രയം എടുത്തിട്ടുണ്ടോ ആരെങ്കിലും? ആരും എടുത്തിട്ടില്ല? ഉണ്ടല്ലേ? എത്ര പേരെടുത്തിട്ടുണ്ട്? ആരാണ്? പേരെന്താ മാതാജിയുടെ? അടുത്തത് ഭക്തി വിശ്വാസങ്ങളോടെയുള്ള ആചാര്യ സേവ. ആത്മീയാചാര്യന്റെ പ്രാരംഭോപദേശത്തെ സംബന്ധിച്ച് ശ്രീമദ് ഭാഗവതത്തിൽ ശ്രീകൃഷ്ണൻ പറയുന്ന ഉദ്ധവരെ, ആത്മീയ ഗുരുവിനെ എന്റെ പ്രതിനിധിയായിട്ടല്ല ഞാനായിട്ട് തന്നെ വേണം സ്വീകരിക്കാൻ. അതായത് ഭഗവാൻ തന്നെയാണ് ഗുരുവിന്റെ രൂപത്തില് ഇപ്പോൾ ഈ കലിയുഗത്തില് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് അതിനുള്ള ഭാഗ്യവും അതേപോലെ തന്നെ യോഗ്യതയും എല്ലാം ഒത്തുചേരുമ്പോൾ മാത്രമാണ് ശരിയായിട്ടുള്ള ഒരു ദീക്ഷ ഒരാൾക്ക് സ്വീകരിക്കാൻ ഈ ജന്മത്തിൽ കഴിയുന്നത്. അങ്ങനെ ആ ദീക്ഷ സ്വീകരിക്കുന്നത് വഴി മുമ്പ് ചെയ്തു വരുന്നുള്ള പ്രാരാബ്ധ കർമ്മങ്ങളും പാപകർമ്മങ്ങളും എല്ലാം തന്നെ ആരേറ്റെടുക്കുന്നു? ആരേറ്റെടുക്കും? ഗുരു ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ ക്ലിയർ ആയിട്ടും എല്ലാം ചെയ്യുകയാണെങ്കിൽ മാത്രം ഇതിന് മുതിർന്നാൽ മതി, അല്ലാത്തവര് ചെയ്യരുത് എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ ശരിയായിട്ടും യമനിയമാദികളും മറ്റു കാര്യങ്ങളും ക്ലിയർ ആയിട്ടും അനുഷ്ഠിക്കുന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അല്ലെങ്കിൽ ആർക്കാണ് അതിന്റെ ദോഷം വരുന്നത്? ഗുരുവിനാണ് അതിന്റെ ബുദ്ധിമുട്ട് വരുന്നത്. അതുകൊണ്ട് നമ്മൾ ആർക്കും വിഷമം ഉണ്ടാക്കാതെ ഇരിക്കണം എന്നുള്ളതാണ്. പക്ഷെ ഗുരുവിനെ വരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. ശരി, നിർബന്ധം എന്ന് പറഞ്ഞാല് ഈ ഭക്തിയുത സേവനത്തില് നിർബന്ധമാണ്. ഈ ഗ്രന്ഥത്തിന്റെ പ്രകാരം നിർബന്ധമാണ്. അതായത് നമ്മൾ ഒരു രീതി പിന്തുടരുകയാണെങ്കിൽ അതിന്റെ ചിട്ടകളും മറ്റ് റിച്വൽസും മറ്റു കാര്യങ്ങളും അനുശീലനം, അതായത് പിന്തുടരണം എന്നുള്ളതാണ്. പ്രാഥമിക അനുഷ്ഠാനം എന്ന് പറഞ്ഞ എന്താ പ്രഭുജി? പ്രാഥമിക അനുഷ്ഠാനം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ ചെയ്യുന്ന അനുഷ്ഠാനങ്ങൾ തന്നെയാണ് പ്രാഥമിക അനുഷ്ഠാനം.
അപ്പൊ നമ്മളിപ്പോ ഒരു ഗുരുവിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പൊ നമ്മളെല്ലാം ചെയ്യുന്നത്. അതായത് യമനിയമാദികൾ പാലിക്കണം. അതാണ് ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം. ഇതിൽ നിന്ന് വേണം ഉയർന്ന് പോകാൻ. ഒരു വ്യക്തി വളരെയധികം ഭഗവാന്റെ സേവനം ചെയ്യുന്നുണ്ട്, ഭാഗവതം ആൾക്കാർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്, ക്ഷേത്രം പണിയുണ്ട്, മറ്റേ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എങ്കിലും ശരിയായിട്ടും ആ ബേസിക് ആയിട്ടുള്ള യമനിയമാദികളോ 16 മാല ജപമോ ഒന്നും പിന്തുടർന്നില്ലെങ്കിൽ പിന്നെ കാര്യമില്ല. അപ്പൊ ശരിയായിട്ടും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് എന്താണുള്ളത്? ആ 16 നാമം ജപിക്കുക, യമനിയമം പിന്തുടരുത്, മരണം വരേക്കും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. 5 തരം യജ്ഞങ്ങള് പഞ്ചയജ്ഞം അതാണോ അതോ അത് പഞ്ചയജ്ഞങ്ങൾ ഒരു ഗൃഹസ്ഥൻ അനുഷ്ഠിക്കേണ്ടതാണ്. അത് 5 തരം യജ്ഞങ്ങൾ പെടുന്നതാണോ? അത് പഞ്ചയജ്ഞം, എല്ലാവരും ചെയ്യേണ്ടതാണെന്നുള്ളതാണ് ശാസ്ത്രം. പഞ്ചയജ്ഞം. മനുഷ്യയജ്ഞം, പൃഥുയജ്ഞം, അതെ അതെ. ഭൂതയജ്ഞം, ബ്രഹ്മയജ്ഞം അതല്ലേ? അത് പൊതുവെ എല്ലാ മനുഷ്യരും ചെയ്യേണ്ടതാണ്. അപ്പൊ പൊതുവെ എന്ന് പറയുമ്പോ നമ്മളിപ്പോ ദേവയജ്ഞം എന്ന് പറയുമ്പോ നമ്മള് ക്ഷേത്രങ്ങളിൽ പോയിട്ട് നമ്മള് ഭഗവാനെ ഇരിക്കുന്നുണ്ട്. അതുമാതിരി നമ്മളിപ്പോ കർക്കടവാവ് അതൊക്കെ വരുമ്പോ നമ്മള് പിതൃക്കൾക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മള് വീട്ടിൽ വരുന്ന അതിഥി ആരെങ്കിലും പഴയ കാലത്ത് വളരെ വന്നിരുന്നു, ഇപ്പൊ ഒന്നും അങ്ങനെ ആരും വീട്ടിലേക്ക് വരാറില്ല. എങ്കിലും ആരെങ്കിലും വരികയാണെങ്കിൽ അവർക്ക് ഭക്ഷണം കൊടുക്കണം എന്നൊക്കെയാണ്. നാലാമത്തത് എന്താ, കാക്ക, മറ്റ് ജീവികൾ, പലതരം ജീവികൾ നമ്മളുടെ ചുറ്റിനുമുണ്ട്. അപ്പൊ അവർക്ക് നമ്മൾ ഭക്ഷണം വച്ചു കൊടുക്കാറില്ലേ? അതാണ്. പിന്നെ ഉള്ളത് സ്വാധ്യായം, അതായത് ഭാഗവതം, മറ്റ് ഭാഗവതാദി ഗ്രന്ഥങ്ങള് വായിക്കുക. അപ്പൊ ഇത് പിന്തുടരണം. അപ്പൊ അത് എല്ലാ മനുഷ്യരും, അതായത് എല്ലാ ഗൃഹസ്ഥന്മാരും ചെയ്യേണ്ടതാണ്. അപ്പൊ ഇത് ചെയ്തില്ലെങ്കിൽ കൂടി എന്ത് ചെയ്താൽ മതി എന്നാണ് പറഞ്ഞേക്കണത് ഭഗവാൻ? അതെ, അതായത് ഇത് ചിലപ്പോ എല്ലാവർക്കും അത് ചെയ്യണം എന്നുള്ളതാണ്. ചെയ്തില്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ള പ്രാരബ്ധ കർമ്മം നമുക്ക് വന്നു ചേരും. പക്ഷെ അത് ചെയ്തില്ലെങ്കിലും അതാണ് പറഞ്ഞ സർവധർമാൻ പരിത്യജ്യ മാമേക ശരണം വ്രജ. അപ്പൊ ഇതൊക്കെ ഓരോ ഗൃഹസ്ഥ ചെയ്യേണ്ടതാണ്. എങ്കിലും ഇത് ചെയ്തില്ലെങ്കിലും ഭഗവാനെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാല് മറ്റുള്ളത് ചെയ്യാത്ത പാപപ്രതികരണങ്ങളൊന്നും ഈ ഭക്തനെ ബാധിക്കുന്നില്ല. അടുത്തത് പുണ്യാത്മാക്കളുടെ കാലടികളെ പിന്തുടരുക. അതാണ് അനുശീലനം. അതായത് നമ്മളുടെ ഗുരുക്കന്മാർ, അവരുടെ മുമ്പുള്ള ഗുരുക്കന്മാർ ഇവരുടെ ജീവിത രീതി, ഇവരെങ്ങനെയാണ് ജീവിച്ചത്, ഏത് രീതിയിലാണ് അവർ പറയുന്ന നിർദ്ദേശങ്ങൾ, ഇതെല്ലാം നമ്മൾ പിന്തുടരും. അവരെങ്ങനെയാണോ ചെയ്യേണ്ടത്, അവരുടെ ശിഷ്യന്മാർ, അതായത് അവരുടെ താഴെയുള്ള ആൾക്കാരെ എങ്ങനെയാണോ പെരുമാറേണ്ടത് എന്ന് അവരെങ്ങനെയാണോ ആഗ്രഹിക്കുന്നത്, അത്തരത്തിൽ വേണം നമ്മൾ ജീവിക്കാൻ. മൺമറഞ്ഞ ആചാര്യന്മാരെയും പുണ്യാത്മാക്കളെയും പിന്തുടരാൻ സ്കന്ദപുരാണം ഉപദേശിക്കുന്നുണ്ട്. മുന്നോട്ടുള്ള പോക്കിൽ ചതിവിനോ ദുഃഖത്തിനോ ഇടവരാതെ ഉദ്ദിഷ്ട ലക്ഷ്യം നേടാൻ അത് വളരെയധികം സഹായകരമാകും. അതായത് ബ്രഹ്മയാമളം ഇങ്ങനെ പറയുന്നു: പ്രമാണങ്ങളും അംഗീകൃത മതഗ്രന്ഥങ്ങളും അനുസരിക്കാതെ താനൊരു മഹാഭക്തനാണെന്ന് നടിക്കുന്നവരുടെ പ്രവൃത്തികൾ ഭക്തിയുടെ സേവനത്തിന് പുരോഗതി ഉണ്ടാക്കുമെന്ന് ഒരിക്കലും കരുതേണ്ട. മറിച്ച് ആത്മാർത്ഥമായി ഭക്തിയുടെ സേവനം അഭ്യസിക്കുന്നവർക്ക് ശല്യം ഉണ്ടാക്കാനേ അത് സഹായിക്കും. അതായത് സമൂഹത്തില് പലതരത്തിലുള്ള വിഷമങ്ങളും ഓരോരുത്തരും ഉണ്ടാക്കും. അതായത് തോന്നിയ പടിയിട്ട് ഭക്തി ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ അത് സമൂഹത്തില് വളരെയധികം എന്തുണ്ടാകും? അലവരസം ഒക്കെ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. അത് ശരിയായിട്ടുള്ള തത്വങ്ങൾ പാലിക്കുന്ന ആൾക്കാരെയും കൂടി അത് ബാധിക്കും. മനസ്സിലായില്ലേ? അവര് തോന്നിയ പടി ഓരോന്നെല്ലാം ചെയ്തു വെച്ച് കഴിഞ്ഞിട്ട്
മറ്റുള്ള ആൾക്കാരെ എങ്ങനെയാണ് കാണുന്നത്? എല്ലാവരും ഈ രീതിയിലുള്ളവരാണെന്ന് കാണും. ക്ലിയർ ആണോ? പറയുന്നത് ക്ലിയർ ആവണ്ടോ? ആ അതായത് ഇപ്പോ കുറച്ച് ചിലവര്, അതായത് ഒരു എക്സാമ്പിൾ പറയാണ്, ചിലവര് തോന്നിയ പടി, അതായത് വിഗ്രഹങ്ങളെല്ലാം എടുത്ത് കൊണ്ടുവച്ചിട്ട് ഇങ്ങനെ നടന്നു പോവുക, പിന്നെ ചിത്രങ്ങളൊക്കെ വരച്ചിട്ട് ഞാൻ വളരെ ഭക്തയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ ഗുരുവായൂരൊക്കെ കണ്ടെന്ന് തോന്നുന്നുണ്ട് ഈ അടുത്തില്ലേ. ആ അപ്പൊ എന്നിട്ട് വലിയ വലിയ ലഹന സെലിബ്രിറ്റിയുടെ അടുത്ത് വന്നിട്ട് ഈ പിക്ചേഴ്സും കൂട്ടിയിട്ട് ഫോട്ടോ എടുക്കുക. ഉം. അങ്ങനെയൊക്കെ അതേപോലെ തോന്നിയ പടി, അതായത് അവരെ തന്നെ, ശരിക്കും ഭക്തിയല്ല അത്, മറിച്ച് അവരെ തന്നെ സമൂഹത്തിന്റെ മുന്നിലേക്ക് ഷോ കാണിക്കുക, അതായത് അങ്ങനെയുള്ള. അപ്പൊ ഇത് കാണുമ്പോ ആൾക്കാരെന്ത് വിചാരിക്കും? യഥാർത്ഥ ഭക്തി ഇത്തരത്തിലാണെന്ന് വിചാരിക്കും. അതെ അല്ലേ? അപ്പൊ അത് ഉം. അപകീർത്തി ഉണ്ടാക്കാനേ അത് ഉപകരിക്കുള്ളൂ. അപ്പൊ നമ്മൾ തോന്നിയ പടിയിട്ടൊന്നും ചെയ്യരുത്, മറിച്ച് ഗുരുവിന്റെ നിർദ്ദേശാനുസരണം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഇവർക്ക് ഈ രീതിയിൽ പറഞ്ഞത് കൊടുത്തത് ആരാണെന്ന് ചോദിക്കുമ്പോ ആരാണെന്ന് ഇവര് പറയും? ആരുമില്ല, ഇവര് സ്വന്തമായിട്ട് ചെയ്യുന്നതാണ്. ഇവർക്ക് ഗുരുവും ഇല്ല, യഥാർത്ഥ തത്വങ്ങളും ഇല്ല, ശാസ്ത്രങ്ങളും ഇല്ല. കാണുമ്പോ അവര് ഭക്തനാണ്, ഗോപിക്കുറിയൊക്കെ എല്ലാം ഇട്ടിട്ട് ഇങ്ങനെ വരുന്നുണ്ടാവും. പക്ഷെ അത് സമൂഹത്തില് എന്ത് സൃഷ്ടിക്കും? പലതരത്തിലുള്ള അലോരസങ്ങള് സൃഷ്ടിക്കും. അപ്പൊ അതാണ് പറയുന്നത്, ശരിയായിട്ടും പുണ്യാത്മാക്കളുടെ കാലടി പാതകളെ പിന്തുടരുക. അനുശീലനം വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ പറഞ്ഞത് മാത്രമേ അനുഷ്ഠിക്കാവൂ, അല്ലാതെ നമുക്ക് തോന്നിയത്, നമ്മളുടെ മനസ്സിൽ തോന്നിയത് ഒന്നും ഒരിക്കലും അനുഷ്ഠിക്കാനോ മറ്റുള്ളവരുടെ മുന്നിൽ ഭക്തി പ്രദർശിപ്പിക്കാനോ ഒന്നും പാടില്ല. എങ്ങനെയാണ് ഗുരുവിന്റെ നിർദ്ദേശം അതനുസരിച്ച് ചെയ്യുക എന്നുള്ളത്. 79ാമത്തെ പേജ്. ഈ ഘട്ടത്തിൽ ഭക്തിത സേവനത്തിൽ ഏർപ്പെട്ടിട്ടില്ലാത്തവരും മതഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കാത്തവരും എതിർപ്പ് പ്രകടിപ്പിച്ചേക്കാം. ബുദ്ധമത തത്വങ്ങളിൽ നിന്ന് ഇതിന് ഉദാഹരണം കണ്ടെത്താൻ കഴിയും. ഭഗവാൻ ബുദ്ധൻ ഉന്നതനായിട്ടുള്ള ഒരു ക്ഷത്രിയ കുലത്തിലാണ് ജനിച്ചത്. എന്നാൽ അദ്ദേഹത്തിന്റെ വെളിപാടുകൾക്ക് വൈദിക നിഗമനങ്ങളുമായിട്ട് ബന്ധമില്ലാതിരുന്നത് കൊണ്ട് നിരാകരിക്കപ്പെട്ടു. അശോകൻ എന്ന ഹിന്ദു മഹാരാജാവിന്റെ സംരക്ഷണത്തിൽ ബുദ്ധമതം ഇന്ത്യയിലും അയൽരാജ്യങ്ങളിലും വ്യാപിച്ചു. എന്നാൽ ശങ്കരാചാര്യരുടെ അവതാരത്തോടുകൂടി ബുദ്ധമതം ഭാരതത്തിന്റെ അതിർത്തിക്ക് അപ്പുറത്തേക്ക് തള്ളപ്പെട്ടു. അപ്പൊ ഈ ഒരു ഉദാഹരണം പറയാണ്, ശരിയായിട്ടും ശാസ്ത്രങ്ങൾ അനുസരിച്ചിട്ട് വേണം മുന്നോട്ട് പോകുവാൻ. ശാസ്ത്രം എന്ന് പറഞ്ഞാല് ഇമ്പോർട്ടന്റ് ആണ്. അപ്പോ ബുദ്ധൻ ശരിയായിട്ടും ബോധോദയം കിട്ടി, അതിന്റെ ആ തത്വങ്ങളാണ്, അതിനനുസരിച്ചാണ് മുന്നോട്ട് പോയത്. പക്ഷെ എന്തിനെ നിരാകരിച്ചു? വൈദിക തത്വങ്ങളെ നിരാകരിച്ചു. വൈദിക തത്വങ്ങളെ നിരാകരിച്ചത് കാരണം കൊണ്ട് അധികമൊന്നും പ്രശസ്തി ഉണ്ടായില്ല. ആ ബുദ്ധന്റെ കാലഘട്ടത്തിലും അതിനുശേഷം ഒന്നും പ്രശസ്തി ഒന്നും ഉണ്ടായിട്ടില്ല ഈ ബുദ്ധമതത്തിന്. അതായത് വൈദിക തത്വങ്ങളെ നിരാകരിച്ചുകൊണ്ടാണ് ഈ ബുദ്ധമതം പ്രചരിച്ചത്. അതിനുശേഷം ബുദ്ധൻ മരിച്ചു കഴിഞ്ഞ് 1000 വർഷം കഴിഞ്ഞിട്ടാണ് അശോകൻ ഈ ബുദ്ധമതം പല നാടുകളിലേക്ക് പ്രചരിപ്പിച്ചത്. അപ്പോഴാണ് ഇത് ഫേമസ് ആയത്, ബുദ്ധമതം. അതിനുശേഷം പിന്നീട് ശങ്കരാചാര്യരുടെ കാലം വന്നപ്പോ എന്തായി? ശങ്കരാചാര്യ ശരിയായിട്ടുള്ള ശാസ്ത്ര തത്വങ്ങൾ മുൻനിർത്തി ഈ ബുദ്ധമതത്തിന്റെ തത്വങ്ങൾ ഖണ്ഡിച്ചു കഴിഞ്ഞപ്പോ പിന്നെ അവർക്ക് നിക്കക്കള്ളിയില്ലാണ്ടായി. അവര് ഈ ഇന്ത്യയിൽ, അപ്പൊ അതാണ് ഇന്ത്യയിൽ ഇവരൊന്നും ഇല്ലാത്തപ്പോ വളരെ കുറവാണ്. അതായത് ഈ ശ്രീലങ്കയിലൊക്കെയാണ് ഇപ്പൊ ഉള്ളത്. അതായത് ഇന്ത്യയുടെ കുറച്ച് പുറത്തായിട്ടാണ് ഇവരൊക്കെ
ഉള്ളത്. ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഇല്ലേ? അല്ലേ? ഇന്ത്യയുടെ പുറമെന്ന് പറഞ്ഞാല് ശ്രീലങ്കയിലുണ്ട്, പിന്നെ നേപ്പാളിലുണ്ട്, ഭൂട്ടാൻ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഉള്ളത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ശരിയായ തത്വങ്ങൾ, ശാസ്ത്ര തത്വങ്ങൾ അനുസരിച്ച് വാദപ്രതിവാദങ്ങൾ നടത്തി ശങ്കരാചാര്യ ശിഷ്യന്മാരും ഇവരുടെ തത്വങ്ങളെ ഖണ്ഡിച്ചു. അന്ന് കുറച്ച് സത്യമുള്ള ആൾക്കാരാണ്. അതായത് ആ കാലഘട്ടത്തില് സത്യം എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഖണ്ഡിച്ചു കഴിഞ്ഞാല് എന്താ, അവര് ഖണ്ഡിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഇവിടെ നിൽക്കാനുള്ള അതായത് പിന്നെ ഇവിടെ നിൽക്കാനുള്ള സ്കോപ്പ് ഇല്ല. അവര് വേറെ സ്ഥലത്തേക്ക് പോയി, അതായത് ഇന്ത്യ വിട്ടവര് പോയി. അവിടെയാണ് പിന്നെ പ്രചാരം. അല്ലാതെ ഇപ്പോഴത്തെ മതങ്ങളുടെ പോലെ പറഞ്ഞു നിൽക്കാനോ സത്യത്തെ വളച്ചൊടുക്കുക അങ്ങനത്തെ ഒന്നും ആ കാലത്തില്ലായിരുന്നു. അതാണ് ഇത്രയും കലുഷിതമായിട്ട് ഇപ്പോഴത്തെ ആൾക്കാർ മുന്നോട്ട് പോകുന്നത്. അവർക്ക് സത്യം എന്ന് പറഞ്ഞത് ഇല്ല. അതുകൊണ്ടാണ് ശരിയായിട്ടുള്ള സത്യം ചൂണ്ടിക്കാണിച്ചിട്ടും ഇപ്പോഴത്തെ ആളുകള് അതിനെ മറയാക്കിയിട്ട് വീണ്ടും വീണ്ടും തെറ്റുകളാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ അത് നിൽക്കട്ടെ. അതായത് വൈദിക പുസ്തകങ്ങൾക്കൊന്നും വലിയ പ്രാധാന്യം കൊടുക്കാത്തതാണ്. അതായത് വൈദിക തത്വങ്ങളൊന്നും ബുദ്ധമതം പാലിച്ചില്ല. അതായത് ബൗദ്ധ തത്വങ്ങൾ മുഴുവനും വൈദിക വേദങ്ങൾക്ക് എതിരായിരുന്നു. ബുദ്ധ ഭഗവാന് അസംഖ്യം ഭക്തന്മാരുണ്ടെന്നും അവർക്കൊക്കെ ബുദ്ധ ഭഗവാന് ഭക്തിത സേവനം നടത്താറുണ്ടെന്നും അവർ പറയുന്നു. രൂപ ഗോസ്വാമി പറയുന്നു, ബുദ്ധന്റെ അനുയായികളെ ഭക്തന്മാരായി അംഗീകരിക്കാൻ പാടില്ലെന്നാണ്. ബുദ്ധനെ കൃഷ്ണന്റെ അവതാരമായിട്ട് അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും അത്തരം അവതാരങ്ങളുടെ അനുയായികൾ വേദജ്ഞാനത്തിൽ വളരെ പിന്നിലാണ്. വേദം പഠിക്കുക എന്നാൽ ഭഗവാന്റെ പരമോന്നതത്വം, അപ്പോ ഭഗവാന്റെ പരമോന്നതത്വം വെളിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് വേദം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഈ വേദത്തിനെയാണ് ആര് നിരാകരിച്ചത്? ബുദ്ധൻ നിരാകരിച്ചത്. അതുകൊണ്ട് തന്നെ ബുദ്ധന് ഇവിടെ ഇന്ത്യയില് നിലനിൽപ്പ് ഉണ്ടായില്ല. അപ്പോൾ ഭഗവാന്റെ പരമോന്നത തത്വത്തെ അംഗീകരിക്കാത്ത ഒരു മതതത്വവും സ്വീകാര്യമല്ല. അവയൊക്കെ നാസ്തിക. അപ്പോൾ ഇതെല്ലാം നാസ്തികമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ബൗദ്ധധർമ്മം നാസ്തിക ധർമ്മമാണ്. അതായത് അവരൊരിക്കലും ഭഗവാന്റെ ആസ്തിക്യം, ആ പരമപ്രധാനമായിട്ടുള്ള ആ ഭഗവാന്റെ ആസ്തിക്യം അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ തത്വങ്ങളും അവരുടെ രീതികളും എന്താണ്? നാസ്തികാണ്. അതായത് നാസ്തികം എന്ന് പറഞ്ഞാൽ എന്താ? ഈശ്വരനില്ലാത്ത, അതായത് പാഷണ്ഡികൾ എന്ന് പറഞ്ഞിട്ടുള്ള, നമ്മൾ പഠിച്ചില്ലേ മുമ്പ്, പാഷണ്ഡികൾ എന്ന് പറഞ്ഞ ആരാണ്? ആ വിഭാഗത്തിൽ പെടുന്നവരാണ് ഇവരൊക്കെ. അപ്പോൾ മനുഷ്യവർഗത്തിന്റെ നന്മയ്ക്ക് വേണ്ടി വേദം പഠിക്കുന്ന ആചാര്യന്മാരെ പുച്ഛിക്കുകയും ചെയ്യുന്നതും കൂടി നാസ്തിക്യമാണ്. ബുദ്ധ ഭഗവാനെ കൃഷ്ണന്റെ അവതാരമായി ശ്രീമദ് ഭാഗവതം അംഗീകരിക്കുന്നു. എന്നാൽ ബുദ്ധന്റെ അവതാരം നാസ്തിക വിഭാഗത്തെ വിഭ്രമിക്കുവാൻ വേണ്ടിയുള്ളതാണെന്നും അതേ ശ്രീമദ് ഭാഗവതം പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ ദർശനം നാസ്തികനെ വിഭ്രമിക്കുവാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് സ്വീകാര്യമല്ല. കൃഷ്ണൻ എന്തിന് നാസ്തികത പ്രചരിപ്പിക്കുന്നു എന്ന ചോദ്യത്തിന് വേദങ്ങളുടെ പേരിൽ നടന്നു വരുന്ന ഹിംസയും അക്രമവും അവസാനിപ്പിക്കുവാൻ ഭഗവാനുള്ള താല്പര്യം മൂലമെന്ന് മറുപടി പറയും. അപ്പോൾ ആ ബുദ്ധ ഭഗവാൻ ജനിച്ചത് എന്തിനു വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ വൈദിക കാലങ്ങളിൽ ശരിയാവണ്ണം ജന്തുബലിയെല്ലാം ഉണ്ടായിരുന്നു. ആ ജന്തുബലിയെ ശരിയാവണ്ണം ചെയ്യുവാനുള്ള രീതികളും നിഷ്ഠകളും ക്രമങ്ങളും എല്ലാം വളരെ വ്യക്തമായിട്ട് വേദത്തിലുണ്ടായിരുന്നു. അത് ചെയ്യുവാൻ യോഗ്യതയുള്ള ആളുകൾ കുറഞ്ഞു തുടങ്ങി. മാത്രമല്ല അത് ശരിയാവണ്ണം
ചെയ്യുവാനുള്ള യോഗ്യതയുള്ള ആൾക്കാർ കുറഞ്ഞ് പിന്നെ അത് വളച്ചൊടിക്കാനെല്ലാം തുടങ്ങി. അങ്ങനെ വന്നപ്പോൾ ജന്തുഹിംസ വളരെയധികം യാഗങ്ങളിൽ ഈ ജന്തുക്കളെ ബലി കൊടുക്കുന്ന രീതിയൊക്കെ വളരെയധികം കൂടിത്തുടങ്ങിയപ്പോഴാണ് ഈ ബുദ്ധന്റെ ജനനം ഉണ്ടായത്. അപ്പൊ അതുകൊണ്ട് കുറെയൊക്കെ ഈ ജന്തുഹിംസ അവിടെ വെച്ചിട്ട് കുറഞ്ഞു വരികയാണ് ചെയ്തത്. നിത്യമായിട്ടുള്ള മതതത്വങ്ങളെ കുറിച്ചിട്ടുള്ള അന്വേഷണം. നാരദീയ പുരാണത്തിൽ ഇങ്ങനെ പറയുന്നു: ഭക്തിയുത സേവനത്തിൽ ശ്രദ്ധയോടെ ഏർപ്പെട്ടിരിക്കുന്നവന്റെ എല്ലാ ഉദ്ദേശങ്ങളും ഒട്ടും വൈകാതെ തന്നെ സാധിതമാകും. അപ്പൊ ശരിയായ വണ്ണം ഭക്തിയുത സേവനം ചെയ്യുന്നവന്റെ ലക്ഷ്യം എന്തായിരിക്കും? അത് സാധ്യമായിട്ട് തന്നെ നിലനിൽക്കും. ശരിയായിട്ട് ഭക്തിയുത സേവനം ചെയ്യുന്നവന് എന്തുണ്ടാവില്ല? ഭൗതികമായിട്ടുള്ള അഭിലാഷങ്ങൾ ഇല്ലാതിരിക്കും. എങ്കിൽ പോലും അവന് ജീവിക്കുവാൻ ആവശ്യമുള്ള രീതിയിലുള്ള പരിതസ്ഥിതികളും കാര്യങ്ങളും എല്ലാം ഭഗവാൻ ഒരുക്കി കൊടുക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് അഭിലാഷങ്ങളോ ലക്ഷ്യങ്ങളോ ആർക്കുണ്ടാകില്ല? ഭൗതിക ലക്ഷ്യങ്ങളോ ആർക്കുണ്ടാകില്ല? ഒരു ഭക്തനും ഉണ്ടാകില്ല. ഒരു ഭക്തന്റെ മനോനില എന്താ? ശരിയാ, എപ്പോഴും എവിടെയും എങ്ങനെയും ഭഗവത് സേവ ചെയ്യണം എന്നുള്ളതായിരിക്കും. അപ്പൊ അത്തരത്തിലുള്ള ഒരു ഭക്തന് ആവശ്യമുള്ളത് എല്ലാം ഭഗവാൻ ഒരുക്കി കൊടുക്കും എന്നുള്ളതാണ്. കൃഷ്ണന്റെ സംതൃപ്തിക്ക് വേണ്ടി ഭൗതികമായതൊക്കെ ത്യജിക്കുവാനുള്ള സന്നദ്ധത. ഭൗതികമായിട്ടുള്ള ഐന്ദ്രിക സുഖാനുഭൂതികൾ ഉപേക്ഷിച്ച് ഭക്തിയുത സേവനത്തിന്റെ തത്വങ്ങൾ സ്വീകരിക്കുന്നവർക്കായി വിഷ്ണു ലോകത്തിലെ ഐശ്വര്യ സമൃദ്ധികൾ കാത്തിരിക്കുകയാണ് എന്ന് പത്മപുരാണം പറയുന്നു. പക്ഷെ ഇതിലൊന്നും ഒരു ഭക്തൻ വീണു പോകുന്നില്ല. മറിച്ച് എപ്പോഴും എല്ലായ്പ്പോഴും എവിടെയും ഭക്തിയുത സേവനം മാത്രമാണ് ചെയ്യണം എന്നുള്ളതാണ് ഒരു ഭക്തന്റെ നില. അല്ലാതെ ഫ്യൂച്ചറിൽ എന്ത് കിട്ടും, എന്ത് സുഖസമൃദ്ധി കിട്ടും എന്ന് വിചാരിച്ചിട്ട് ആ സുഖസമൃദ്ധിക്ക് വേണ്ടിയിട്ടല്ല ഒരു ഭക്തൻ ഭക്തിയുത സേവനം ചെയ്യുന്നത്. മറിച്ച് എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഒരു ഭക്തൻ എന്ത് ചെയ്യുന്നത്? ഭക്തിയുത സേവനം ചെയ്യുന്നത്. പുണ്യഭൂമിയിലെ വാസം. ദ്വാരകയിൽ 6 മാസമോ 1 മാസമോ 1 പക്ഷമോ താമസിക്കുന്നവർക്കായി വൈകുണ്ഠ ലോകവും സ്വാരൂപ്യമുക്തി തുടങ്ങിയ സർവലാഭവും കാത്തിരിക്കുന്നുവെന്ന് സ്കന്ദപുരാണം പറയുന്നു. അപ്പൊ ഇവിടെയുള്ള പുണ്യഭൂമികളിൽ താമസിക്കുകയാണെന്നുണ്ടെങ്കിൽ അവന് സാരൂപ്യമുക്തിയാണ് ലഭിക്കുക. സാരൂപ്യം എന്ന് പറഞ്ഞാൽ എന്താ? ഭഗവാന്റെ അതേ രൂപം അല്ലേ? അങ്ങനെയല്ലേ സാരൂപ്യം എന്ന് പറയുമ്പോൾ? ഭഗവാന്റെ ഏത് രൂപമാണോ ആ രൂപം തന്നെ മരണശേഷം ആ ആൾക്ക് പ്രാപ്തമാകും. അതാണ് സാരൂപ്യമുക്തി. അത് മുതലുള്ള സർവ ലാഭങ്ങളും ഈ ആളെ കാത്തിരിക്കുകയാണ് എന്നാണ് സ്കന്ദപുരാണം പറയുന്നത്. പക്ഷെ ഒരു ഭക്തൻ ഇതിനൊന്നും വിലമതിക്കുന്നില്ല. മറിച്ച് ആ ഭഗവത് സേവ മാത്രം തന്നെയാണ് പ്രമാണമായിട്ട് ആഗ്രഹമായിട്ട് ഒരു ഭക്തന്റെ മനസ്സിൽ ഉണ്ടാകുന്നത്. അപ്പൊ ഇതെല്ലാം ഇങ്ങനെ പറയുന്നു എന്ന് മാത്രം. അതായത് പല പുരാണങ്ങളിലും ഇത്തരത്തിലുള്ള മധുരാവാസം, പുണ്യഭൂമിയുള്ള വാസത്തിന് ഫലശ്രുതി പറയുന്നുണ്ട് എന്ന് മാത്രം. ബ്രഹ്മപുരാണത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: പുരുഷോത്തമ ക്ഷേത്രത്തിന്റെ, അതായത് 18 ചതുരശ്ര മൈൽ വിസ്താരമുള്ള ഭഗവാൻ ജഗന്നാഥന്റെ ക്ഷേത്രം സർവാതിശയമായ പ്രാധാന്യം ശരിക്കു വർണ്ണിക്കാനാവില്ല. ഉപരിലോകത്തു നിന്ന് ദേവന്മാർക്ക് പോലും ജഗന്നാഥപുരിയിലെ ആളുകളെ വൈകുണ്ഠനാഥന്റെ അതേ രൂപത്തിൽ കാണാൻ കഴിയും. അതായത് ജഗന്നാഥപുരിയിലെ ആളുകളെ ദേവന്മാർ കാണുന്നത് ചതുർബാഹു ആയിട്ടുള്ള വൈകുണ്ഠന്റെ രൂപത്തിലാണ്. അപ്പോ അതായത് ജഗന്നാഥ ക്ഷേത്രവും അതിന്റെ ചുറ്റുപാടും
ഉള്ള ആളുകളെ സ്വർഗലോകത്ത് നിന്നിട്ട് ദേവന്മാർ വീക്ഷിക്കുമ്പോൾ ഈ കാണുന്നത് അവിടെ താഴെയുള്ള മനുഷ്യരെ കാണുന്നത് ചതുർബാഹുവായിട്ടുള്ള നാരായണന്റെ രൂപത്തിലാണ് എല്ലാവരും അവിടെ. ആ രീതിയിലാണ് അവിടെയുള്ളവരെല്ലാവരും ചതുർബാഹുവായിട്ടുള്ള നാരായണന്റെ രൂപത്തിലാണ് അവിടെയുള്ളവരെ കാണുന്നത്. ദേവന്മാർ ആ രീതിയിലാണ് അവിടെയുള്ളവരെ വീക്ഷിക്കുന്നത്. ഇത് പറയുന്നത് ബ്രഹ്മപുരാണത്തിലാണ് ഈ പറയുന്നത്. നൈമിഷാരണ്യത്തിൽ മഹർഷിമാർ സമ്മേളിച്ചപ്പോൾ ആര് പോയിട്ടുണ്ട് ജഗന്നാഥ ക്ഷേത്രത്തില്? പോയിട്ടുണ്ട്. പിന്നെ ആര് പോയി? ഞാൻ പോയിട്ടുണ്ട് പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് അവിടെ അടുത്ത് ചിലപ്പം റൂം എടുത്തിട്ട് അവിടെ മുറി എടുത്തിട്ട് താമസിച്ചാലല്ല നമുക്ക് അവിടെ ക്ഷേത്രത്തിൽ പോയിട്ട് നമസ്കാരം മറ്റു കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മൾ അവിടെ ഉറങ്ങി കിടക്കുകയാണെങ്കിൽ കൂടി ഭക്തനെ കണക്കാക്കുക. അവിടുത്തെ കണക്കാക്കുന്ന എങ്ങനെയാ? ഭഗവാൻ ജഗന്നാഥിനെ നമസ്കരിക്കുന്ന രീതിയിലാണ്. ആ പുണ്യാണ്. അത്രയും സമയം നമ്മൾ ഉറങ്ങുകയാണെങ്കിലും ആ നമസ്കരിക്കുന്ന ഫലമായിരിക്കും ആ ഭക്തന് ലഭിക്കുക. നമ്മളവിടെ തൊട്ടടുത്ത് കിടന്നിട്ട് ഉറങ്ങുകയായിരിക്കും. തൊട്ടടുത്തായിരിക്കില്ല, എന്തായാലും ദൂരെ നിന്നാണല്ലോ നമ്മൾ വന്നേക്കണേ. അപ്പൊ എന്തായാലും അമ്പലത്തിന്റെ അടുത്തായിരിക്കുമല്ലോ താമസിക്കണേ, അല്ലേ? അപ്പൊ അത് ആ സമയത്ത് അവിടെ നിദ്ര ചെയ്യുന്ന ആളുകളെ കൂടി ഭഗവാനെ അത്രയും നേരം നമസ്കരിക്കുന്ന ആ ഫലമായിരിക്കും അത്രയും കിട്ടുക എന്നാണ് പറയുന്നത്. നൈമിഷാരണ്യത്തിൽ മഹർഷിമാർ സമ്മേളിച്ചപ്പോൾ സൂത ഗോസ്വാമി ശ്രീമദ് ഭാഗവതം ചൊല്ലിക്കേൾപ്പിച്ച് ഗംഗാനദിയുടെ പ്രാധാന്യം വ്യക്തമാക്കി. ശ്രീകൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ അർപ്പിക്കപ്പെട്ട തുളസിപ്പൂവിന്റെ ഗന്ധമാണ് ഗംഗാനദിയിലെ ജലത്തിന്. അങ്ങനെ ഗംഗ സദാ ഒഴുകിക്കൊണ്ട് ഭഗവാൻ കൃഷ്ണന്റെ പ്രശസ്തികളും ഐശ്വര്യവും പ്രചരിപ്പിക്കുന്നു. ഗംഗാജലം ഒഴുകുന്നിടത്തോളം എല്ലാ ജനങ്ങളും ബാഹ്യമായിട്ടും ആന്തരികമായിട്ടും പവിത്രീകരിക്കപ്പെടുന്നു. അപ്പൊ ഗംഗ ഒഴുകുന്ന സ്ഥലത്ത് സർവ്വതും പവിത്രീകരിച്ചുകൊണ്ടാണ് ഗംഗ ഒഴുകുന്നത്. ഗംഗ വരുന്നത് എവിടെ നിന്നാണ്? ഭഗവാന്റെ പാദങ്ങളിൽ നിന്നാണ് ഗംഗ വരുന്നത്. അതെ, ഈ ഭഗവാന്റെ പാദത്തിൽ നിന്നാണ് വരുന്നത്. കൃഷ്ണന്റെ സർവ്വതും ഭഗവാനിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ശ്രീകൃഷ്ണന്റെ പാദാരവിന്ദങ്ങളിൽ അർപ്പിക്കപ്പെട്ട തുളസിപ്പൂവിന്റെ ഗന്ധമാണ് ഗംഗാനദിയിലെ ജലത്തിന്. ഗംഗ സർവ്വതും പവിത്രീകരിക്കപ്പെടുന്നു. എല്ലാത്തിനെയും പവിത്രീകരിച്ചുകൊണ്ടാണ് ഗംഗ ഒഴുകുന്നത്. ആവശ്യം വേണ്ടത് മാത്രം സ്വീകരിക്കൽ. നാരദീയ പുരാണം ഇങ്ങനെ നിഷ്കർഷിക്കുന്നു. ഭക്തിയുത സേവനം ഗൗരവമായി എടുത്തവർ അത്യാവശ്യം വേണ്ടതിൽ കവിഞ്ഞ് ഒരു സാധനവും സ്വീകരിക്കരുത്. ഭക്തിയുത സേവനത്തിന്റെ തത്വങ്ങൾ നിഷേധിക്കരുതെന്നും തനിക്ക് ആവുന്നതിൽ കൂടുതലായി ഭക്തിയുത സേവനത്തിന്റെ തീരുമാനങ്ങൾ കൈക്കൊള്ളരുതെന്നുമാണ് പറഞ്ഞതിന്റെ സാരം. ഉദാഹരണത്തിന് ജപമാലയിൽ 1000 ഉരുവെങ്കിലും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുവാൻ പറയുന്നുണ്ട്. എന്നാൽ അത് സാധ്യമാകുന്നില്ലെങ്കിൽ അവരവരുടെ കഴിവിനനുസരിച്ച് എണ്ണം കുറയ്ക്കണം. പ്രതിദിനം 16 മാല ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുവാനാണ് പൊതുവെ നിർദ്ദേശിക്കാറ്. ഒരു ദിവസം അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിറ്റേന്ന് ബാക്കി വന്നത് പൂർത്തിയാക്കണം. 16 എന്നത് ഒരിക്കലും തീരുമാനമെടുത്ത ആ നിഷ്ഠ പാലിച്ചേ പറ്റൂ. അപ്പൊ ശരിക്കും 56 മാലയൊക്കെയാണ് ഒരു വൈഷ്ണവൻ ജപിക്കേണ്ടത്. അതായത് പ്രഭുപാദിന്റെ ഗുരു ഗൗഡീയ മഠത്തിന്റെ അവരുടെ ചിട്ട അനുസരിച്ച് 64 മാല ഒക്കെയാണ് അവര് ജപിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ആ പ്രഭുപാദിന്റെ കാരുണ്യം കൊണ്ട് 16 മാലയാക്കിയിട്ട് കുറച്ചതാണ്. അങ്ങനെ കുറച്ചിട്ടാണ് നമ്മളിപ്പോ ഈ 16 മാല ജപിക്കുന്നത്.
അപ്പോ അങ്ങനെ വരുമ്പോ അതും കൂടി ചെല്ലാതിരിക്കരുത്. അത് മിനിമം 16 റൗണ്ട് മാലയാണ്. അപ്പോ ചില സമയത്ത് എപ്പോഴെങ്കിലും അത് ഏതെങ്കിലും ഒരു ആവശ്യങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 5 6 ഒക്കെ ബാക്കി ബാലൻസ് ഉണ്ടാവും. അപ്പൊ അതും കൂടി ചേർത്തിട്ട് അടുത്ത ദിവസം ജപിക്കണം എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു നിഷ്ഠ പാലിച്ചേ പറ്റും. പരമാവധി ഒരിക്കലും അത് മുടക്കരുത്. മുടങ്ങാനും വളരെ അത്യാവശ്യത്തിന് എങ്ങാനും മുടങ്ങിക്കഴിഞ്ഞാൽ അപ്പൊ അതും ചേർത്തിട്ട് അടുത്ത ദിവസം ജപിക്കണം. അടുത്തത് ഏകാദശി നാളില് ഉപവാസം അനുഷ്ഠിക്കൽ. ആരൊക്കെ അനുഷ്ഠിക്കുന്നുണ്ട് ഏകാദശി നാളിൽ ഉപവാസം? എല്ലാവരും അനുഷ്ഠിക്കാറുണ്ടോ? ഏകാദശി നാളിൽ ഉപവാസം അനുഷ്ഠിക്കുന്നവർ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തരായി ധാർമ്മിക ജീവിതത്തിന്റെ പുരോഗമനം നേടുമെന്ന് ബ്രഹ്മവൈവർത്തക പുരാണം പറയുന്നു. ഇതിന്റെ അടിസ്ഥാന തത്വം വെറുതെ പട്ടിണി കിടക്കുക എന്നതല്ല, മറിച്ച് ഗോവിന്ദനിൽ, അതായത് കൃഷ്ണനിൽ ഭക്തി വർദ്ധിപ്പിക്കുക എന്നതാണ് ഉപവാസം അനുഷ്ഠിക്കണമെന്നത് പറയുന്നത്. ശരീരത്തിന്റെ ആവശ്യങ്ങൾ പരമാവധി കുറയ്ക്കുകയും നാമജപം പോലെയുള്ള കർമ്മങ്ങൾ പരമാവധി സമയം ഭഗവത് സേവനത്തിന് ഉപയോഗിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഭഗവാന്റെ ഉപവാസം ചെയ്യുമ്പോൾ സദാ ഗോവിന്ദ സ്മരണയും തിരുനാമജപവുമാണ്. അപ്പൊ ചിലവര് മറ്റ് ചിട്ടകളിൽ വളരെയധികം ശ്രദ്ധ ഊന്നുന്നതായിട്ട് കാണാം. അത് കഴിക്കരുത്, ഇത് കഴിക്കരുത്, അത് കഴിക്കാൻ പാടോ, ഇത് ചെയ്യാൻ പാടോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നുള്ളത് ഇങ്ങനെ കുറെ സംശയങ്ങൾ ഇങ്ങനെ ഏകാദശിയുടെ സമയത്ത് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ് ആൾക്കാർ. അപ്പോ അതിനൊന്നും അത്ര കാര്യമല്ല, മറിച്ച് അതിനേക്കാളും പ്രധാനം എന്താണ്? ഭഗവാന്റെ ഗോവിന്ദന്റെ നാമജപവും ഭഗവത് സ്മരണയും. അതാണ്. അതായത് നമ്മളിപ്പോ ആരംഭത്തിലുള്ള ഭക്തന്മാരാണെങ്കിൽ ചിലർ 8 4 ഒക്കെ ജപിക്കും. അപ്പൊ അവര് ഏകാദശി ദിനത്തില് അതിന്റെ ഇരട്ടി ജപിക്കുക. 16 മാല ജപിക്കുന്നവര് 25 30 മാലയാണ് ഒക്കെ ജപിക്കുക. അത് വളരെയധികം കൂട്ടിയിട്ട് ജപിക്കുക ഏകാദശിയുടെ അന്ന്. അപ്പൊ അതാണ് ഏറ്റവും പ്രധാനം. ഭഗവാന്റെ സ്മരണയും ജപവും ഏകാദശിയുടെ അന്ന് വളരെയധികം കൂടുതലായിട്ട് ചെയ്യണം എന്നുള്ളതാണ്. അതിലാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. പിന്നെ പറയുന്നുണ്ട് മറ്റ് ചിട്ടകൾ പാലിക്കണം ഏകാദശിയുടെ. അതിനോടൊപ്പം ഈ കാര്യമാണ് ഏറ്റവും പ്രധാനം. ഭഗവാൻ ഗോവിന്ദന്റെ സ്മരണ, ജപ. അശ്വത്ഥ പൂജ, അതായത് ഭക്തന്മാർ തുളസി ചെടിക്കും നെല്ലിവൃക്ഷത്തിനും വെള്ളമൊഴിക്കണമെന്ന് സ്കന്ദപുരാണം നിർദ്ദേശിക്കുന്നു. ഗോക്കളെയും ബ്രാഹ്മണരെയും പൂജിക്കണം. വൈഷ്ണവരെ പ്രണമിക്കുകയും അവരെ ധ്യാനിക്കുകയും വേണം. ഇതെല്ലാം പൂർവപാപങ്ങളുടെ ശക്തി കുറയ്ക്കുവാൻ സഹായിക്കും. അപ്പോ നമ്മളുടെ മുന്നിൽ വരുന്ന വൈഷ്ണവരെ പ്രണമിക്കണം, ആദരിക്കണം. അതുമാതിരി പഞ്ചമാതാക്കളിൽ പ്രധാനമാണ് ആര്? ഗോമാതാവ്. അപ്പോ പശുവിനെയും ആദരിക്കണം. അപ്പൊ അവർക്ക് എന്തെങ്കിലും ഭക്ഷണം, പുല്ലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൊടുക്കണം. എന്താണ് പശുവിനെ നമ്മള് ആദരിക്കേണ്ട ആവശ്യം? എന്താ? എന്തുകൊണ്ടാണ്? കൃഷ്ണൻ, ഗോവിന്ദൻ, കൃഷ്ണൻ. അതൊക്കെയാണ്. എങ്ങനെയാണ് നമ്മളുടെ പശു നമ്മുടെ അമ്മയായിട്ട് എങ്ങനെയാ വരണേ? നമ്മളെല്ലാവരും പശുവിന്റെ പാല് കുടിക്കുന്നു. അതെ. നമ്മളെല്ലാവരും കുഞ്ഞുകാലത്ത് അമ്മയുടെ പാല് കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത സ്റ്റെപ്പ് നമ്മള് പശുവിന്റെ പാല് കുടിച്ചിട്ടാണ് വളരുന്നത്. അങ്ങനെയാണ് പശു നമ്മളുടെ മാതൃസ്ഥാനത്തേക്ക് വരുന്നത്. അത് മാത്രമല്ല, മറിച്ച് കുറെ സവിശേഷതകള് പശുവിനുണ്ട്. ഇത് ഒന്ന് പ്രധാനമാണ്.
ഹരേ കൃഷ്ണ. അപ്പോ ക്ലാസ് വൈൻഡപ്പ്. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ കി ജയ്. ശ്രീല പ്രഭുപാദ കി ജയ്. നിത്യ ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ.